എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒള്ളി റിവ്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ ബിഗ് ബോസിൻ്റെ എപ്പിസോഡിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം. അതിനു മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യൂ. എങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ ആദ്യമേ തന്നെ ലഭിക്കുന്നതാണ്. രജിത് സാറിനെ ചേട്ടാ എന്ന് വിളിക്കാൻ മാത്രമുള്ള ഒരു ആത്മബന്ധം ഒന്നും എനിക്ക് തോന്നുന്നില്ലെന്നും സാർ എന്നെ ഞാൻ വിളിക്കൂവെന്നും ആര്യ ജസ്ലയോട് പറയുന്നു. അതുകൊണ്ടാണ് ഞാൻ മിസ്റ്റർ രജിത് എന്ന് വിളിക്കുന്നതെന്ന് ജസ്ല ഇതിന് മറുപടിയായി പറയുന്നു. രജിത് സാറിന് എല്ലാം ഗെയിമാണെന്നും ഒരു സഹജീവിയോടുള്ള സ്നേഹം വെച്ചിട്ടാണ് ഞാൻ രജിത് സാറിന് പകരം ജയിലിൽ വന്നതെന്നും, പക്ഷേ ആ സ്നേഹം രജിത് സാറിനെ തിരിച്ച് നമ്മളോടൊന്നും ഇല്ലെന്നുമല്ല ആര്യ പറയുകയാണ്. ഞാൻ ഇനി ഒന്നും രജിത് സാറിനോട് പറയില്ലെന്നും ഞാനത് തീരുമാനിച്ചു കഴിഞ്ഞെന്നും ജസ്ല. ഞാനും ഒന്നും പറയാനില്ലെന്ന് ആര്യയും പറയുകയാണ്. പുള്ളിക്ക് ക്യാമറ സ്പേസ് ഉണ്ടാക്കി കൊടുത്തത് സത്യത്തിൽ നമ്മൾ തന്നെയാണെന്നും, പുള്ളി പറയുന്ന ഓരോ കാര്യത്തിലും നമ്മൾ തിരിച്ച് തർക്കിക്കാൻ പോകുമ്പോൾ പുള്ളിയാണ് സ്കോർ ചെയ്യുന്നതെന്നുമെല്ലാം ആര്യ പറയുകയാണ്. അതുകൊണ്ട് ഇനി ഒരവസരവും അങ്ങനെ പുള്ളിക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി നമ്മൾ ഉണ്ടാക്കി കൊടുക്കരുതെന്നും, രജിത് സാർ അടുത്ത് വന്നാൽ മൈൻഡ് ചെയ്യേണ്ടെന്നും ആര്യയും ജസ്ലയും കൂടെ ജയിലിൽ കിടന്ന് പ്ലാൻ ചെയ്യുകയാണ്. അടുത്തത് നമ്മുടെ നോമിനേഷൻ പ്രോസസ്സ് ആണ്. ആദ്യമായി നമ്മുടെ സൂരജാണ് കൺഫെഷൻ റൂമിലെത്തിയത്. സൂരജ് നോമിനേറ്റ് ചെയ്യുന്ന രജിത് സാറിനെയാണ് ആദ്യമായിട്ട് നോമിനേറ്റ് ചെയ്യുന്നത്. രജിത് സാർ ഒന്നും കേൾക്കാൻ തയ്യാറാവുന്നില്ലെന്നും, പുള്ളിക്കാരൻ്റെ ആശയങ്ങൾ മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കാനാണ് ശ്രമിക്കുന്നതെന്നുമെല്ലാമാണ് സൂരജ് പറയുന്നത്. സൂരജ് രണ്ടാമതായിട്ട് നോമിനേറ്റ് ചെയ്യുന്നത് ജസ്ലയാണ്. ജസ്ല മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി കാണിക്കുന്നെന്നും, അതുപോലെ ചില സമയത്ത് ഭയങ്കര ചൈൽഡിഷ് ആവുന്നുവെന്നുമെല്ലാമാണ് നമ്മുടെ സൂരജ് പറയുന്നത്. അടുത്തതായി വീണയാണ് കൺഫെഷൻ റൂമിലെത്തിയത്. വീണ നോമിനേറ്റ് ചെയ്യുന്നതും രജിത് സാറിനെയാണ് ആദ്യമായിട്ട്. എത്ര അടുക്കാൻ നോക്കിയാലും രജിത് സാർ നമ്മളെ അടുപ്പിക്കാൻ സമ്മതിക്കുന്നില്ല എന്നാണ് വീണ പറയുന്ന കാരണം. അടുത്തായി ആര്യയാണ് വീണ നോമിനേറ്റ് ചെയ്യുന്നത്. ആര്യയ്ക്ക് നോമിനേഷൻ ഫ്രീ കാർഡ് ഉള്ളത് കൊണ്ട് മാത്രമാണ് ആര്യയെ നോമിനേറ്റ് ചെയ്യുന്നതെന്നും, അതുകൊണ്ട് തന്നെ ആര്യ അത് സേഫ് ആകുമെന്നും എനിക്കറിയാമെന്നും, മറ്റാരെയും എനിക്ക് നോമിനേറ്റ് ചെയ്യാൻ ഒരു പ്രത്യേക റീസണൊന്നും ഇല്ലെന്നൊക്കെ നമ്മുടെ വീണ പറയുകയാണ്. അടുത്തതായിട്ട് ജസ്ലയാണ് വരുന്നത്. ജസ്ല രജിത് സാറിനെ നോമിനേറ്റ് ചെയ്യുന്നു. ഇതിൻ്റെ കാരണമായി പറയുന്നത് സ്ത്രീകളോട് വളരെ മോശം വാക്കുകൾ ചില സന്ദർഭങ്ങളിൽ നമ്മുടെ രജിത് സാർ ഉപയോഗിക്കുന്നു എന്നാണ് ജസ്ല പറയുന്ന കാരണം. പിന്നെ മഞ്ജുവിനെയാണ് ജസ്ല നോമിനേറ്റ് ചെയ്യുന്നത്. മഞ്ജു ഓവറായിട്ട് ഇമോഷൻസ് പ്രകടിപ്പിക്കുന്നു എന്നുള്ളതാണ് ജസ്ല പറയുന്ന കാരണം. അടുത്തായിട്ട് രജിത് സാറാണ് നോമിനേഷൻ ചെയ്യാനെത്തിയത്. ഫുക്രുവിനെയാണ് ആദ്യമേ നോമിനേറ്റ് ചെയ്യുന്നത്. തൊട്ടു പിന്നാലെ മഞ്ജുവിനെ നോമിനേറ്റ് ചെയ്യുന്നു. ഇവരെ രണ്ടുപേരെ നോമിനേറ്റ് ചെയ്യാനുള്ള കാരണമായി രജിത് സാർ പറയുന്നു. ഇവർ തമ്മിൽ ഇപ്പോൾ ഒരു അമ്മ മകൻ ഒരു ബന്ധം, അങ്ങനെ ഒരു ബന്ധം ഉള്ളതുപോലെ ഇവിടെ നമുക്ക് എല്ലാവരെയും ഇവർ കാണിക്കുന്നുണ്ട്. പക്ഷേ അതിവരുടെ വെറും അഭിനയമായിട്ടാണ് ഫീൽ ചെയ്യുന്നതെന്നും, ടാസ്കിന് വേണ്ടിയും അല്ലെങ്കിൽ ഒരു വോട്ടിന് വേണ്ടിയുമാണ് ഇവർ ഇങ്ങനെയുള്ളൊരു ബന്ധം കാണിക്കുന്നതെന്നും, അതത്ര ആരോഗ്യപരമല്ല എന്നതാണ് തനിക്ക് തോന്നിയതെന്നുമല്ലാണ് രജിത് സാർ പറയുന്നത്. അടുത്തായിട്ട് മഞ്ജു. മഞ്ജു ആദ്യം നോമിനേറ്റ് ചെയ്യുന്ന രജിത് സാറിനെയാണ്. പിന്നെ വീണയും. ഇതിന് കാരണമായി പറയുന്നത് ഇവർ ഹോസ്പിറ്റലിൽ കണ്ണ് കാണിക്കാൻ പോകുമ്പോൾ ഈ വണ്ടിക്കുള്ളിൽ വെച്ച് എന്തോ ഒരു ഗെയിം പ്ലാൻ ഇവർ തമ്മിൽ ഉണ്ടായെന്നും, അപ്പോൾ വീണ ഇപ്പോൾ എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ടെന്നും, അതുപോലെ രജിത് സാറിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നും, രജിത് സാറിനാണ് ബാക്കി പ്രേക്ഷകരുടെ പിന്തുണ എന്നുള്ള സംശയം വീണയ്ക്കുണ്ടെന്നും, അതുകൊണ്ട് തന്നെ വീണ രജിത് സാറിനെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകാനാണ് ശ്രമിക്കുന്നതെന്നും, അതുകൊണ്ടാണ് വീണയെ ഞാൻ നോമിനേറ്റ് ചെയ്യുന്നതെന്നും മഞ്ജു പറയുകയാണ്. അടുത്ത് ആര്യ. ആര്യ നോമിനേറ്റ് ചെയ്യുന്നത് ജസ്ലേനെയാണ്. ജസ്ല ഭയങ്കര ഇന്നസെൻ്റ് ആണ്. പക്ഷേ ജസ്ലയുടെ ഇമോഷൻസ് ഒന്നും ജസ്ലയ്ക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലെന്നും, അതുകൊണ്ട് തന്നെ ആ ഒരു കുറവ് നമ്മുടെ രജിത് സാറ് യൂസ് ചെയ്യുന്നുണ്ടെന്നും, എല്ലാവരുമായിട്ടും വളരെ അധികം അറ്റാച്ചഡായി പോയെ ജസ്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ പലപ്പോഴും അവൾ ബുദ്ധിപൂർവമല്ല ഗെയിം കളിക്കുന്നതെന്നും, മനസ്സ് പറയുന്ന പോലെ ആണ് അവൾ ഗെയിം കളിക്കുന്നതെന്നുമെല്ലാമാണ് ആര്യ പറയുന്നത്. പിന്നെ രജിത് സാറിനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. അദ്ദേഹം വളരെ നല്ലൊരു പ്ലെയറാണെന്നും, അദ്ദേഹത്തെപ്പോലെ ഒരു പ്ലെയറാണ് ബിഗ് ബോസിന് ആവശ്യമെന്നും, പക്ഷേ അദ്ദേഹം എല്ലാവരിൽ നിന്നും ഒഴിഞ്ഞു മാറുകയാണെന്നും ആര്യ പറയുകയാണ്. നമ്മളെത്ര ഒക്കെ ശ്രമിച്ചാലും നമ്മളെത്ര കെയർ ചെയ്താലും ഒന്നും നമുക്ക് ഒരു വിലയും തരുന്നില്ലെന്നും ആര്യ പറയുകയാണ്.
അടുത്തായിട്ട് വരുന്നത് നമ്മുടെ ഫുക്രുവാണ്. ഫുക്രു നോമിനേറ്റ് ചെയ്യുന്നത് രജിത് സാറിനെയാണ്. ആദ്യമേ ജനങ്ങൾക്ക് കാണുമ്പോൾ ഇവിടെ രജിത് സാറിനെ ഞങ്ങൾ ഒറ്റപ്പെടുത്തി എന്നാണ് ജനങ്ങൾ വിചാരിക്കുന്നതെന്നും ഞങ്ങളെ ജനങ്ങളുടെ മുന്നിൽ മോശക്കാരനാക്കാനാണ് രജിത് സാർ ശ്രമിക്കുന്നതെന്നുമെല്ലാമാണ് ഫുക്രു പറയുന്നത്. പക്ഷേ ഈ പുറത്ത് നടക്കുന്ന സംഗതികളൊക്കെ ഫുക്രുവിന് ഇതെങ്ങനെ അറിയുന്നു എന്ന് മാത്രമാണ് ഇത് കാണുമ്പോഴുള്ള പ്രേക്ഷകരുടെ മനസ്സിലെ ചോദ്യം. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ എന്തൊക്കെയാണേലും ഇങ്ങനെയാണ് ഫുക്രുവിൻ്റെ പറച്ചിൽ. അടുത്തതായിട്ട് വീണയാണ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് ഫുക്രു. വീണ രജിത് സാറിന് പുറത്ത് നല്ല സപ്പോർട്ടുണ്ട് എന്ന് മനസ്സിലാക്കി പോലെയാണ് പെരുമാറ്റമെന്നും അതുകൊണ്ട് തന്നെ ഇപ്പോൾ രജിത് സാറിനെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നും ഒക്കെയാണ് നമ്മുടെ ഫുക്രു പറയുന്നത്. അടുത്തതായിട്ട് വരുന്ന നമ്മുടെ ഷാജി ചേട്ടനാണ്. ഷാജി നോമിനേറ്റ് ചെയ്യുന്നത് ആദ്യം തന്നെ രജിത് സാറിനെയാണ്, പിന്നെ വീണയും. വീണയെ നോമിനേറ്റ് ചെയ്തിട്ട് പറയുന്നത് ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ വീണ ഇടപെടുന്നു എന്നുള്ളതാണ്. രജിത് സാറിനെ നോമിനേറ്റ് ആയിട്ട് പറയുന്ന ആരെയും മറ്റേ നോമിനേഷൻ രജിത് സാറിനെ നോമിനേറ്റ് ചെയ്തിട്ട് പറയുന്ന ആര്യ കഴിഞ്ഞ ദിവസം രജിത് സാറിന് പകരം ജയിലിൽ പോകാമെന്ന് സമ്മതിച്ചിട്ടും നമ്മുടെ രജിത് സാർ അതൊരു ഗെയിമായിട്ട് കണ്ടെന്നും അങ്ങനെയാണ് പ്രതികരിച്ചതെന്നും അത് വളരെ മോശമായി പോയി എന്നും പറഞ്ഞിട്ടാണ്. അങ്ങനെ ആരൊക്കെയാണ് ഇപ്പോൾ നോമിനേഷൻ ലിസ്റ്റിൽ വന്നിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. രജിത് സാർ, വീണ, ജസ്ല, മഞ്ജു, ഫുക്രു, ആര്യ, ഇത്രയും പേരാണ് ഈ നോമിനേഷൻ പ്രക്രിയയിൽ ഉൾപ്പെട്ട് വിധി പ്രേക്ഷകരുടെ വിധി തേടാനായി നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ബിഗ് ബോസ് ആര്യയോട് നോമിനേഷൻ ഫ്രീ കാർഡ് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് തൽക്കാലം ഉപയോഗിക്കുന്നില്ലെന്ന് ആര്യ മറുപടി കൊടുക്കുന്നുണ്ട്. അതെന്താണ് നീ ആ കാർഡ് യൂസ് ചെയ്യാത്തതെന്ന് വീണ, അതിൻ്റെ ആവശ്യമില്ലെന്നും പുറത്ത് പോവേണ്ടി വന്നാൽ പോകുമെന്നും അതിന് മറുപടിയായി ആര്യ പറയുന്നു. അപ്പോൾ വീണ 18-ാമത്തെ അടവായ കണ്ണീർ വാതകം പ്രയോഗിച്ച് തുടങ്ങി. ഇത് കണ്ടപ്പോൾ തന്നെ ആര്യയ്ക്ക് കാരണം മനസ്സിലായി. വീണ തന്നെയാണ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നതെന്നും മിക്കവാറും താൻ നോമിനേഷൻ ഫ്രീ കാർഡ് യൂസ് ചെയ്യും എന്ന് വിചാരിച്ചായിരിക്കും വീണ എന്നെ നോമിനേറ്റ് ചെയ്തതെന്നുമെല്ലാം ആര്യ മഞ്ജുവിനോട് പറയുന്നുണ്ട്. പിന്നെ ആര്യ വീണയുടെ അടുത്തെത്തി വീണയുടെ സങ്കടം മാറ്റുകയാണ്. ഇതെല്ലാം ഒരു ഗെയിമിൽ സ്വാഭാവികമാണെന്നും നാളെ ചിലപ്പോൾ എനിക്ക് നിന്നെ നോമിനേറ്റ് ചെയ്യേണ്ടി വന്നേക്കാമെന്നും അല്ലെങ്കിൽ തിരിച്ച് നിനക്കാണെങ്കിൽ പോലും നാളെ എന്നെ നോമിനേറ്റ് ചെയ്യേണ്ടി വന്നേക്കാമെന്നെല്ലാം പറഞ്ഞ് വീണയെ ആര്യ കൂളാക്കുകയാണ്. ഞാൻ കാർഡ് യൂസ് ചെയ്യാൻ സമയം ആയിട്ടില്ലെന്നും ആര്യ വീണയോട് പറയുന്നുണ്ട്. ആര്യയ്ക്കും ഈ പറഞ്ഞ പോലെ തന്നെ ഏകദേശം പുറത്ത് എന്താണ് ഒരു ട്രെൻഡ് എന്നുള്ള ഒരു കണക്കുകൂട്ടൽ ആര്യയ്ക്കുമുണ്ട്. ആര്യയുടെയും രജിത് സാറിൻ്റെ എല്ലാം കണക്കുകൂട്ടലുകൾ വളരെ ശരിയാണെന്നും നമുക്ക് തോന്നുന്നുണ്ട്. അതേപോലെ തന്നെ ഫുക്രുവും പലപ്പോഴും പുറമത്തെ കാര്യങ്ങൾ അറിഞ്ഞതുപോലെയുള്ള സംസാരമാണ് ഇപ്പോൾ ഇന്ന് കൺഫഷൻ റൂമിൽ എത്തിയപ്പോൾ ഫുക്രുവിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ എന്താ കാര്യമായി സംഭവിച്ചത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിൻ്റെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യൂ. വീഡിയോ ലൈക്കും ഷെയറും ചെയ്യൂ. നന്ദി.